ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നല്ലൊരു അറബിക് ഡിഷായിട്ടുള്ള ബുഹാരി റൈസാണ്. ബുഹാരി റൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജിദ്ദയിലുള്ള സമയത്തൊക്കെ തന്നെ നമുക്ക് വെള്ളിയാഴ്ചകളിൽ ഒരു മടി പിടിച്ച ദിവസമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചോറും കോയും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന റൈസാണിത്. അറബികളുടെ ഡെയിലി അവർ കഴിക്കുന്ന ഒരു ഫുഡാണിത്, ബുഹാരി റൈസും കോഴിയും എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിനേക്ക് വേണ്ട അരി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ മന്തി റൈസിൽ കാണിച്ച ലോങ് ഗ്രെയിൻസ് എല്ലാ ബസ്മതി റൈസ് എന്ന് പറഞ്ഞിട്ടുള്ള പുഴുങ്ങലരി നീളം കൂടിയ അരിയാണിത്. അപ്പോൾ അത് നമ്മൾ നല്ലപോലെ എടുത്ത് വെച്ചിട്ട് അത് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. പിന്നെ ഇത് ടൊമാറ്റോ പേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും, ടൊമാറ്റോ പ്യൂരിയാണിത്. ഈ പേസ്റ്റ് ഈ റൈസ് ഉണ്ടാക്കാൻ നിർബന്ധമാണ്, അപ്പോൾ ഇതെന്തായാലും വേണം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ടൊമാറ്റോ പ്യൂരി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി നമുക്കൊന്ന് കഴുകിയിട്ട് അതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. അരമണിക്കൂർ നമ്മളിതൊന്ന് കഴുകിയിട്ട് സോക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് തക്കാളിയും ഒരു ഉള്ളിയും രണ്ട് ഗ്രീൻ ചില്ലിയും എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ മിക്സിയിൽ അരച്ചിട്ട് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി ഞാൻ ചോറുണ്ടാക്കാൻ വേണ്ടി പാനിലേക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഉണങ്ങിയ ലെമണാണിത് രണ്ടെണ്ണം, കുറച്ച് ജീരകം, പട്ട, ഗ്രാമ്പൂ, നല്ല ജീരകമാണ്. അപ്പോൾ അതെല്ലാം കൂടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് ഉള്ളിയാണ്, വെല്ലുള്ളി. ഞാൻ ഒരു ഉള്ളിയാണിത്, അത്ര ആവശ്യമുള്ളൂ നമുക്ക്, ഒരു ഉള്ളി അരിഞ്ഞതാണ്. ഇനി അതൊന്ന് വാടുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്ത് വേറെ ചെയ്യേണ്ടത്, ഒരു ചെറിയൊരു പാനിൽ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ടൊമാറ്റോ പ്യൂരി ഉണ്ടല്ലോ, അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ഇഞ്ചി അരച്ചതും വെളുത്തുള്ളി അരച്ചതും അര ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി ഇതാ നമ്മൾ ഇപ്പുറത്ത് കണ്ടല്ലോ ടൊമാറ്റോ പ്യൂരി അവിടെ ആവുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ ചിക്കൻ ക്യൂബാണ് ചേർക്കുന്നത്, രണ്ടെണ്ണം. ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണിത്, ഇതിൽ നിർബന്ധമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതും നോക്കുക, ഇതൊന്ന് വറ്റാൻ തുടങ്ങിയാൽ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ പ്യൂരി നമ്മൾ പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലത്തെ വെള്ളം വറ്റുന്നത് വരെ വറ്റിക്കണം. അപ്പോൾ കണ്ടല്ലോ ഇതിൽ എണ്ണ തെളിഞ്ഞു, എണ്ണ തെളിയുന്നതാണ് ഇതിൻ്റെ കണക്ക്. വെള്ളം മുഴുവൻ വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞു വരും. ഈ ഒരു പാകത്തിനാണ് നമ്മളിത് വറ്റിച്ചെടുക്കേണ്ടത്. ഇനി ഇത് നമ്മൾ ചോറിലേക്ക് നമ്മൾ വയറ്റി വെച്ച ഉള്ളിയും ഇതൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. ഇനി ഇതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഞാൻ ഇതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലും ഇനി ഇത് എണ്ണ തെളിയുന്നത് വരെ അതാണ് ഇതിൻ്റെ പാകം, നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. എണ്ണ തെളിഞ്ഞ് ഇതിൻ്റെ കളറ് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയാണിത്, അരമണിക്കൂർ സോക്ക് ചെയ്ത അരി. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ അരിയും ഇത് മസാലയും കൂടെ കൂട്ടിയിട്ട് ഒന്നും കൂടെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ അരിയത്തെ നമ്മൾ സോക്ക് ചെയ്ത എല്ലാ വെള്ളവും ഇതിൽ നിന്ന് വറ്റുന്നത് വരെയാണ് ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയും. നമ്മളിങ്ങനെ നോക്കിയാൽ അരി വേറെ വേറെ വിട്ട് വിട്ട് വരും. ആ ഒരു ഇതുവരെ നമ്മൾ വയറ്റിയതിന് ശേഷം വെള്ളമാണ്, വെള്ളം ഞാൻ ഡബിളാണ് എടുത്തത്. അപ്പോൾ വെള്ളം ഡബിൾ അളന്നിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണിത്, ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ഇതൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് ചെറിയ തീയിൽ ഈ വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ നല്ല കറക്റ്റ് പാകമാണ്, നല്ല ഒന്നും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല ഒരു ബുഹാരി റൈസാണിത്. ഇത് നമ്മൾ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാവർക്കും അറിയുന്ന റൈസാണ്. നമ്മൾ എന്താ പറയുക, അവിടെയൊക്കെ മുക്കിലും മൂലയിലും ഉണ്ടാവും ഈ ബുഹാരി റൈസിൻ്റെ കടകൾ. അപ്പോൾ നമ്മൾ ഏറ്റവും എളുപ്പത്തിന് പെട്ടെന്ന് പോയിട്ട് വാങ്ങിക്കൊണ്ടിരുന്ന ചോറാണിത് ബുഹാരി റൈസ്. കോയും ചോറും എന്നാണ് നമ്മൾ പറയുന്നത് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ആ ഉണങ്ങിയ ലെമൺ ഉണ്ടല്ലോ അതങ്ങ് മാറ്റി ഇനി ഇത് ഞാൻ സെർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള ചോറാണിത്, നല്ല ടേസ്റ്റാണ്. തന്നാൽ പുതിയടാത്ത ടേസ്റ്റുള്ള ഒരു ചോറാണിത്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമാണ്, മന്തി റൈസ്, കബ്സ, ബുഹാരി ഇതൊക്കെ ഏകദേശം എല്ലാം സെയിം അല്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. സെയിം അല്ല, എല്ലാം വേറെ വേറെ ടേസ്റ്റാണ്, എല്ലാത്തിനും ഡിഫറെൻറ്റ് ടേസ്റ്റും ഇതുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ബുഹാരി റൈസ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ റെസിപ്സുകൾ മറ്റുള്ള ഏതെങ്കിലും ഗ്രൂപ്പുകൾ, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ എവിടെക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്കും കാണാൻ ഉപകാരമാവും. അസ്സലാമു അലൈക്കും.